ഫെബ്രുവരി 3. മലയാളത്തിലെ ഒരു കാലത്തെ പ്രഗത്ഭനായ നാടക നടനും ഗായകനുമായിരുന്നു അഗസ്റ്റിൻ ജോസഫ് എന്ന പേരിൽ വിഖ്യാതനായിരുന്ന K.A. ജോസഫ്. ഗാനഗന്ധർവൻ K.J. യേശുദാസിന്റെ പിതാവും വിജയ് യേശുദാസിന്റെ പിതാമഹനുമായിരുന്ന K.A. ജോസഫിന്റെ ചരമവാർഷിക ദിനമാണ് ഫെബ്രുവരി 3. മട്ടാഞ്ചേരിയിലെ കാട്ടാശ്ശേരി കുടുംബത്തിൽ കർഷക ദമ്പതികളായിരുന്ന ആഗസ്തിയുടെയും ത്രേസ്യാമ്മയുടെയും ഏക മകനായി 1912 മാർച്ച് 24 അഗസ്റ്റിൻ ജോസഫ് ജനിച്ചത്. വളരെ ചെറുപ്പത്തിൽ തന്നെ സംഗീതവാസന പ്രകടമാക്കിയ അദ്ദേഹത്തെ ജാതിമത സംബന്ധമായ എതിർപ്പുകളെ അവഗണിച്ച് മാതാപിതാക്കൾ ആ വഴിക്ക് വിട്ടു. ആരെയും ആകർഷിക്കാൻ പോകുന്ന രൂപസൗന്ദര്യവും ശബ്ദസൗകുമാര്യവും ഉണ്ടായിരുന്ന അദ്ദേഹം വളരെ പെട്ടെന്നു തന്നെ ഒരു നാടക നടനായും ഗായകനായും പേരെടുത്തു. 1930കളുടെ ആരംഭത്തോടുകൂടി നാടകലോകത്തെത്തിയ അഗസ്റ്റിൻ ജോസഫ് അക്കാലത്തെ പ്രമുഖ നാടക പ്രവർത്തകനായിരുന്ന ഒച്ചിറ വേലുക്കുട്ടിയുടെ നേതൃത്വത്തിലുള്ള ട്രൂപ്പിൽ അംഗമായി. മിശികാ ചരിത്രം, സത്യവാൻ സാവിത്രി, ഹരിചന്ദ്രൻ തുടങ്ങിയ നാടകങ്ങളിൽ അദ്ദേഹം ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ചു. ഘനഗംഭീര ശബ്ദത്തിനുടമയായിരുന്ന അഗസ്റ്റിൻ ജോസഫിന് നാടകത്തിൽ അഭിനയിക്കുമ്പോഴും പാടുമ്പോഴും ഉദ്ദേശിച്ച വികാര വിക്ഷോഭങ്ങൾ കാഴ്ചവെക്കാനുള്ള കഴിവുണ്ടായിരുന്നു. ഒരു കാലത്ത് അദ്ദേഹം ആലപിച്ച മരക്കുരിശേ എന്ന ക്രിസ്തീയ ഭക്തിഗാനം കേരളത്തിലുടനീളമുള്ള ക്രൈസ്തവ ദേവാലയങ്ങളിൽ രാവിലെയും വൈകുന്നേരവും മുഴങ്ങിക്കേൽക്കാമായിരുന്നു. പിന്നീട് ഒച്ചിറ വേലുക്കുട്ടിയുടെ ട്രൂപ്പിൽ നിന്ന് രാജിവെച്ച് മറ്റൊരു നാടക പ്രവർത്തകനായ സെബാസ്റ്റ്യൻ കുഞ്ഞുകുഞ്ഞു ഭാഗവതരുമായി ചേർന്ന് സ്വന്തമായൊരു നാടക ട്രൂപ്പ് ഉണ്ടാക്കി. 1942 വരെ ഇത് നീണ്ടുനിന്നു. അതിനുശേഷം അദ്ദേഹം ഓച്ചിറ പരബ്രഹ്മോദയം തിയേറ്റേഴ്സിന്റെ മുഖ്യ നടനായി മാറി. നാടകരംഗത്തെ താരമായി മുന്നേറുന്നതിനിടയിൽ 1937 അഗസ്റ്റിൻ ജോസഫ് വിവാഹിതനായത്. മട്ടാഞ്ചേരി പുത്തൻപുരയ്ക്കൽ വീട്ടിൽ ഏലിക്കുട്ടി എന്ന എലിസബത്തായിരുന്നു ഭാര്യ. വിവാഹത്തിനു ശേഷം ഭാര്യയുടെ മാതൃഗൃഹമായ ഫോർട്ട് കൊച്ചി മാളിയക്കൽ വീട്ടിൽ അദ്ദേഹം താമസമാക്കി. അവരുടെ രണ്ടാമത്തെ സന്തതിയും ആദ്യ പുത്രനുമായി ഗാനഗന്ധർവൻ K.J. യേശുദാസ് ജനിച്ചു. അഗസ്റ്റിൻ ജോസഫിന്റെ എല്ലാ മക്കളും പാടുമായിരുന്നെങ്കിലും മൂത്ത മകനായ യേശുദാസിനോട് അദ്ദേഹത്തിന് പ്രത്യേകമായൊരു വാത്സല്യമുണ്ടായിരുന്നു. യേശുദാസിന്റെ ആദ്യ ഗുരുനാഥനും അദ്ദേഹം തന്നെയായിരുന്നു. അക്കാലത്തെ പ്രമുഖ ഹിന്ദി സിനിമാ ഗാനങ്ങൾ അഗസ്റ്റിൻ ജോസഫ് മകന് പാടിക്കൊടുത്തു. യേശുദാസ് അവയെല്ലാം പെട്ടെന്ന് ഹൃദിസ്ഥമാക്കി. K.L. സൈഗാളിന്റെയും പങ്കജ് മല്ലിക്കിന്റെയും ഗാനങ്ങളാണ് അന്ന് യേശുദാസ് പാടിയിരുന്നത്. 1949 കൊച്ചി സെന്റ് ആൽബർട്ട് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്ന ഒരു ശാസ്ത്രീയ സംഗീത കച്ചേരിയിൽ 9 വയസ്സുകാരന യേശുദാസിനെയും അഗസ്റ്റിൻ ജോസഫ് രംഗത്തുകൂട്ടി. ഇതായിരുന്നു യേശുദാസിന്റെ അരങ്ങേറ്റം. 1949 തന്നെ അഗസ്റ്റിൻ ജോസഫ് ചലച്ചിത്ര രംഗത്തേക്ക് ചുവടുവെച്ചു. കേരളത്തിലെ ആദ്യ ചലച്ചിത്ര സ്റ്റുഡിയോ ആയ ആലപ്പുഴ ഉദയ സ്റ്റുഡിയോ നിർമ്മിച്ച നല്ല തങ്കയിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ സിനിമാ രംഗത്തേക്കുള്ള കടന്നുവരവ്. 1949 തുടങ്ങിയെങ്കിലും 1950 ചിത്രം പൂർത്തിയായി തിയേറ്ററിലെത്തിയത്. അഗസ്റ്റിൻ ജോസഫ് തന്നെയാണ് ചിത്രത്തിൽ ഗാനങ്ങൾ ആലപിച്ചത്. ഇതേ ചിത്രത്തിലൂടെയാണ് V. ദക്ഷിണാമൂർത്തി എന്ന അതുല്യ സംഗീതജ്ഞന്റെയും കടന്നുവരവ്. ദക്ഷിണാമൂർത്തി പിന്നീട് അദ്ദേഹത്തിന്റെ മകനെയും കൊച്ചുമകനെയും കൊച്ചുമകന്റെ മകളെയും പാടിച്ച് റെക്കോർഡ് സൃഷ്ടിച്ചു. പിന്നീട് വേലക്കാരൻ എന്ന ചിത്രത്തിൽ പ്രതിനായകനായി അഭിനയിച്ചെങ്കിലും ചലച്ചിത്ര ലോകം അഗസ്റ്റിൻ ജോസഫിന് കാര്യമായൊന്നും നൽകിയില്ല. തുടർന്ന് അദ്ദേഹം വീണ്ടും നാടകലോകത്തേക്ക് തിരിഞ്ഞു. 1957-58 കാലത്ത് അഗസ്റ്റിൻ ജോസഫ് രോഗബാധിതനായി. കടുത്ത പ്രമേഹവും മറ്റു രോഗങ്ങളും അദ്ദേഹത്തെ തീർത്തും അവശനാക്കി. ഇതോടെ അദ്ദേഹം നാടകരംഗം വിട്ടു. സാമ്പത്തികമായും ഒരുപാട് പരാധീനതകൾ അദ്ദേഹം അനുഭവിച്ചു. നാടകരംഗത്തെ മുടിചൂടാമനായിരുന്ന അഗസ്റ്റിൻ ജോസഫിനെ ഈ വിഷമഘട്ടത്തിൽ ആരും സഹായിച്ചില്ല. അഭിമാനിയായിരുന്ന അദ്ദേഹം ആരുടെ മുന്നിലും കൈനീട്ടിയതുമില്ല. ഇതിനെല്ലാമിടയിലും യേശുദാസിന്റെ ശിക്ഷണത്തിൽ അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. യേശുദാസിനെ സംഗീതം പഠിപ്പിക്കാൻ പ്രശസ്തരായ പല ഗുരുക്കന്മാരെയും അക്കാലത്ത് അദ്ദേഹം നിയമിച്ചിരുന്നു.
1958 നടന്ന ആദ്യ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ശാസ്ത്രീയ സംഗീതത്തിൽ യേശുദാസ് ഒന്നാം സ്ഥാനം നേടിയതോടെ സംഗീത വഴിയിൽ തന്നെ മകനെ വിടാൻ അഗസ്റ്റിൻ ജോസഫ് തീരുമാനിച്ചു. അങ്ങനെയാണ് തൃപ്പൂണിത്തുറ RLB അക്കാദമിയിൽ ഗാനഭൂഷണം കോഴ്സിന് യേശുദാസ് ചേർന്നത്. ശാരീരികമായും സാമ്പത്തികമായുമുള്ള എല്ലാ പരാധീനതകൾക്ക് നടുവിലും മകന്റെ കാര്യത്തിൽ അഗസ്റ്റിൻ ജോസഫ് ശ്രദ്ധ പുലർത്തിയിരുന്നു. യേശുദാസിനെ ചലച്ചിത്ര രംഗത്തേക്ക് പാടാൻ തിരഞ്ഞെടുത്ത വാർത്ത കേട്ടപ്പോൾ എല്ലാ അവശതകളും മറന്ന് അഗസ്റ്റിൻ ജോസഫും അദ്ദേഹത്തിന്റെ കൂടെ പോന്നു. മകൻ പതുക്കെ ഗാനരംഗത്തേക്ക് ഉയർന്നു വരുന്നതും നാട്ടുകാർക്കിടയിൽ താരമാകുന്നതും കണ്ടപ്പോൾ ആ പിതൃമനസ് അത്യധികം സന്തോഷിച്ചു. എന്നാൽ മകൻ എല്ലാ അതിരുകളും കടന്ന് തിളങ്ങുന്നത് കാണാൻ അദ്ദേഹത്തിനായില്ല. 1964 മധ്യത്തോടെ യേശുദാസിനോടൊപ്പം ചെന്നൈയിലേക്ക് താമസം മാറിയ അദ്ദേഹം അവിടെ വെച്ച് 1965 February 3 തൻ്റെ 53rd വയസ്സിൽ ഹൃദയാഘാതത്തെ തുടർന്ന് അന്തരിച്ചു. ഒരു ഹൃദയാഘാതം ഉണ്ടായതിനെ തുടർന്ന് ശസ്ത്രക്രിയ നടത്തിയതിന് തൊട്ടു പിന്നാലെ മറ്റൊരു ഹൃദയാഘാതം ഉണ്ടാവുകയായിരുന്നു. മൃതദേഹം ചെന്നൈ സാന്തോം സെമിത്തേരിയിൽ സംസ്കരിച്ചു. തൻ്റെ അച്ഛൻ്റെ മൃതദേഹം വിട്ടുകിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടിയ കഥ യേശുദാസ് പിന്നീടൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. കാൽനൂറ്റാണ്ടിലധികം കാലം കേരളത്തിലെ നാടകരംഗം അടക്കി ഭരിച്ച അഗസ്റ്റിൻ ജോസഫ് എന്ന KA ജോസഫിനെ കുറിച്ച് ഒരു ചെറു വിവരണം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത് അംശു VS വർക്കല. ും പാവനബന്ധം സോദരബന്ധമതൊന്നേ.